ഹലോ നമസ്കാരം, വെൽക്കം ബാക്ക് ടു TVUSC. നമ്മൾ കഴിഞ്ഞ പാർട്ട് 2 നമ്മൾ നിർത്തിപ്പോയി. അതിനുശേഷം പാർട്ട് 3 ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കൂടുതലൊന്നും സംസാരിക്കുകയാണ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കാർബറേറ്റർ, ചോക്ക് എല്ലാം കൂടെ ഉള്ള സംഭവം നമ്മൾ എയർ ഇൻടേക്കിലോട്ടൊക്കെ കണക്ട് ചെയ്യുകയാണ്. അപ്പം ഈ ഒരു പോർഷനാണ് നമ്മുടെ വണ്ടിയുടെ ഫ്യൂവൽ ഇൻടേക്കിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് കാർബറേറ്റർ. ഇപ്പോഴുള്ള വണ്ടികളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന MPFI അല്ലെങ്കിൽ FI ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റമാണുള്ളത്. പണ്ടൊരുവിധം എല്ലാ വണ്ടികളിലും കാർബറേറ്റർ സിസ്റ്റമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കാണുന്ന പോർഷനാണ് നമ്മുടെ ഹെഡിൻ്റെ, അതായത് വൈസർ, ഹെഡ് ലൈറ്റ് എല്ലാം നടക്കുന്നതിന് അതിൻ്റെ സ്റ്റേ വരുന്നത് ഇവിടെയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കണക്ട് ചെയ്തിട്ടാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബ്രേക്ക് ലൈറ്റിൻ്റെ സ്വിച്ച്, അതായത് നമ്മുടെ റിയർ ബ്രേക്കിൻ്റെ സ്വിച്ച് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് നമ്മുടെ ബ്രേക്ക് ലിവറിലോട്ട്. അപ്പോൾ നമ്മൾ വണ്ടി ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ചവിട്ടുന്ന സമയത്ത് ബാക്കിൽ ലൈറ്റ് കത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ വണ്ടിയിൽ വന്നിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് റസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളതൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ വണ്ടിയുടെ സ്പാർക്ക് പ്ലഗിൻ്റെ കണക്ഷൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നേരെ സ്പാർക്ക് പ്ലഗ് മൗണ്ട് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ പഴയ സ്പാർക്ക് പ്ലഗ് മാറ്റിയിട്ട് നമ്മൾ നല്ല പുതിയ കവറൊക്കെ ഇട്ടിട്ടാണ് സ്പാർക്ക് പ്ലഗ് മൗണ്ട് ചെയ്യുന്നത്. ഇനി ചെയിൻ സ്പ്രോക്കറ്റും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഏകദേശം ഫ്രണ്ട് ടയറും ബാക്ക് ടയറും ഒക്കെ കൂടെ കഴിഞ്ഞാൽ വണ്ടി ഏകദേശം ഒരു ബൈക്കിൻ്റെ രൂപത്തിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കഴിഞ്ഞു. നമ്മൾ സ്പ്രോക്കറ്റ് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ഇനി നോക്കുന്നത്. അപ്പോൾ നമ്മൾ സ്പ്രോക്കറ്റ് കണക്ട് ചെയ്തു, സ്പ്രോക്കറ്റ് എല്ലാം ടൈറ്റ് ചെയ്ത് ഫൈനൽ ടൈറ്റിങ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ആവറേജ് ടൈറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീല് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീലും കൂടെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ലുക്ക് കാണാൻ പറ്റും കറക്റ്റായിട്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രേക്സ്, അതായത് ഡ്രം ബ്രേക്സ് ആണ് വരുന്നത്. സോ അതിൻ്റെ ആ ഒരു യൂണിറ്റ് അവിടെ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് സ്പ്രോക്കറ്റിലേക്ക് ടയർ കണക്ട് ചെയ്യുന്നതിന് മുമ്പും ഫിറ്റ് ചെയ്തിട്ട് എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്താലും കുഴപ്പമൊന്നുമില്ല. സോ നമ്മൾ ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് സ്പേസറും കാര്യങ്ങളൊക്കെ വെച്ചു. നമ്മുടെ ബാക്കിലെ വീൽ നെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നെറ്റ് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഓവർ ടൈറ്റ് ചെയ്തിട്ടില്ല.
ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ആ സ്റ്റേയും കൂടെ ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക, അതായത് നമ്മുടെ ബ്രേക്സിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രോപ്പറായിട്ട് അവിടെ നിന്നോളും. നമ്മുടെ ബ്രാക്കിലെ വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ സ്പ്രോക്കറ്റ് കണക്ട് ചെയ്തു, പിന്നെ വീല് കണക്ട് ചെയ്തു, വീലിനട്ട് ഇട്ടു, ലോക്ക് ചെയ്തു, സ്റ്റേ കണക്ട് ചെയ്ത് കൊടുത്തു, എല്ലാം ചെയ്തു. ഇനി നെക്സ്റ്റ് എന്താ, ഫ്രണ്ടിൽ മഡ് ഗാർഡ് ഫിറ്റ് ചെയ്യുന്നു, ഫ്രണ്ടിൽ ടയർ ഫിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബ്രേക്സ് കാര്യങ്ങൾ, സ്പീഡോമീറ്ററിൻ്റെ കേബിൾസ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓൾമോസ്റ്റ് ആയി. പിന്നെ ടാങ്ക്, സീറ്റ് കാര്യങ്ങൾ മാത്രം വെച്ച് കഴിഞ്ഞാൽ ഇറ്റ്സ് അബൌട്ട് ടു റൺ, അത്രേ ഉള്ളൂ. ആക്സിലേറ്റർ എങ്ങനെ ആക്കിയാലോ? അപ്പോൾ അതേ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, റണ്ണിങ് ആയി. അപ്പോൾ ഇനി എന്താ പരിപാടി, ഞാൻ പറഞ്ഞ പോലെ ഫ്രണ്ട് ടയർ കാര്യങ്ങൾ, ടാങ്ക്, സീറ്റ്, വയറിംഗ് ഒക്കെ ഒന്ന് സോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം സെറ്റായി. വൈസറും ഫ്രണ്ട് ഹെഡ് ലൈറ്റും ഒക്കെ കൂടെ ആക്സിലേറ്റർ കേബിളൊക്കെ സെറ്റ് ചെയ്താൽ വണ്ടി സോർട്ടായി. നമുക്കങ്ങനെ വർക്ക് എടുക്കുന്നതിനൊരു സ്പെസിഫിക് ഓർഡറോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചെയിന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയിന് സ്പ്രോക്കറ്റിലോട്ട് കണക്ട് ചെയ്ത്, ചെയിന് ലെങ്ത്ത് കുറയ്ക്കാനുണ്ടായിരുന്നു, അപ്പോൾ അത് ലെങ്ത്തൊക്കെ കുറച്ചിട്ട് ചെയിന് കണക്ട് ചെയ്യുകയാണ് ഇനി. അപ്പോൾ നമ്മൾ വണ്ടി ഇത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ സീറ്റ് മൗണ്ട് ചെയ്യുക, ടാങ്ക് മൗണ്ട് ചെയ്യുക, സ്പീഡോമീറ്റർ, വൈസർ കാര്യങ്ങൾ ഇത്രയും മൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി 100% കംപ്ലീറ്റ് ആയി. ഇനി എന്തായാലും അടുത്ത വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിനകത്ത് ഞാൻ കംപ്ലീറ്റഡ് വണ്ടി കാണിച്ചു തരാം. അതിന് മുമ്പ് നമ്മുടെ അടുത്ത വീഡിയോൻ്റെ ചെറിയൊരു പ്രിവ്യൂ ഞാനിവിടെ ഇടാം.